Dear students, in our last class, we discussed types of banks. No, that is, on the basis of functions, commercial bank, that is, the industry bank, Industrial Finance Corporation of India, IFCA, we studied the functions. What are the functions of industrial banks? What are the functions of development banks? IFCA we have functions of the functions and development banks and industry banks and functions The Industrial Credit and Investment Corporation of India Limited. ICICI in the full form and Industrial Credit and Investment Corporation of India. This is a limited company. It was incorporated in January 1955. ICICI formed. To assist industrial enterprise in the private sector. ICICI. The main object of ICICI are granting secured loan to industrial concern repayable over a period of 15 years. 15 varsham verekku endu cheyyunnunde loan provide cheyyunna sthavanamaane idu ICICI. Avadaal parnathu granting secured loan to industries concerned. Industrial concerns naanallo industries nu vendi undakkilla sthavanamaane industry concerns in loan kodukkunnunde ethra varsham verekku kodukkunnunde repayable over a period of 15 years. 15 varshathekku vere kodukkunnunde enna IFCI ethra varshaanu 25 varshathekku vere kodukkunnunde ivide pratheka note cheyyendathu assist enterprise in the granting secured loan to industry concern repayable over a period of 15 years 15 varshathekku veriyanu endiyunnathu ivare loan provide cheyyunnathu rendamathathu provide loan in foreign currencies to importers for capital requirement and technical service. Provide loan in foreign currencies. Foreign currencies loan provide cheyyunnathu endiru vendittane importers ne sadhanangalokke ingotte import cheyan vendittu avarku cash venam cash vendathu ede rajyathu cash irukku vendira evidunnano vaangunathu avadethukulla cash aanu vendathu appo aa currency il loan kodukkunna oru sthapanam aanu ide adu pole thana technical services okke endiyunnundu adumayi bandhappetta mattulla details consultancy services okke provide cheyyunnum aarundu ICICI nundu appo da parayunnathu providing loan for foreign loan in foreign currencies to importers importers ne foreign currencies loan kodukkunnundu ede currency la kodukkunna loan foreign currency la for capital requirement and technical service. Okay, adutha point subscribing to equity and preference shares directly. That is, any industrial concerns issue cheyina shares um adallengil debentures um okke aaru vaangikkunnundu direct aayittu thanne ee oru ICICI vaangikkunnundu subscribing shares like equity and preference shares directly. Equity share aanengil seri preference share aanu seri aaru vaangum direct aayittu thanne ee ICICI vaangikkum industrial concerns issue cheyina share mattare vaangittillengil aaru thanne vaangum ICICI vaangum. S1 underwriting public and private issue of shares and debentures. Underwriting the underwriting nu parnaynal aarkengilum edeni company ku share vilkan kayyada vannal adu oru broker maar yetteduthu avaru vittu kodukkunnadine endu vara underwriting nu vara adhe activity aaru cheythu kodukkunnundu ICICI cheythu kodukkunnundu le IFCI ku undayirunnu angane oru function endayirunnu avarum edu pole thanne underwriting inde underwriting okke cheythirunnu adhe pole thanne nu parayunnathu underwriting
പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഇഷ്യൂ ഷെയർസ് ആൻഡ് ഡിബഞ്ചേഴ്സ്. ഡിബഞ്ചറും ഷെയറൊക്കെ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, ഇൻഡസ്ട്രി കൺസേൺസ് ഷെയറും ഡിബഞ്ചറും ഒക്കെ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർ റൈറ്റിംഗും ആര് ചെയ്യുന്നുണ്ട്? ഇവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഗ്യാരണ്ടിയും റുപ്പി പേയ്മെൻറ്റ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ കൺസേൺസ്. ഇൻഡസ്ട്രി കൺസേൺസിന് ആരെങ്കിലും ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഗ്യാരണ്ടി ആയിട്ട് ആര് നിൽക്കുന്നുണ്ട്? ICICI നിൽക്കുന്നുണ്ട്. ഇതാണ് ഗ്യാരണ്ടിയും റുപ്പി പേയ്മെൻറ്റ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ കൺസേൺസ്. നെക്സ്റ്റ് വൺ, പ്രൊവൈഡിങ് ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻസ് ടു ഇന്ത്യൻ ഇൻഡസ്ട്രീസ്. ഇന്ത്യൻ ഇൻഡസ്ട്രീസിന് ടെക്നിക്കലായിട്ടുള്ളതും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ആയിട്ടുള്ളതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, എല്ലാ അസിസ്റ്റൻസും ആര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? ICICI പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊവൈഡിങ് ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻസ് ടു ഇന്ത്യൻ ഇൻഡസ്ട്രീസ്. ഇന്ത്യൻ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട അതുമായ ഇൻഫർമേഷന്, അതുപോലെ തന്നെ ടെക്നോളജി എങ്ങനെ അപ്ലൈ ചെയ്യാം, ടെക്നോളജി എങ്ങനെ ഉപയോഗിക്കണമെന്നും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആര് പ്രൊവൈഡ് ചെയ്യും? ICICI പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ആറ് ഒബ്ജക്റ്റീവ്സ് ആണ് ICICIക്ക് ഉള്ളത്. ഒന്നാമത് പറഞ്ഞു, ഗ്രാൻറ്റിങ് സെക്യൂർഡ് ലോൺ. സെക്യൂർഡ് ലോൺ കൊടുക്കുന്നുണ്ട് എത്ര വർഷത്തേക്ക് വരെ? 15 വർഷത്തേക്ക് വരെ. രണ്ടാമത്തത്, ഫോറിൻ കറൻസിയിൽ ലോൺ കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തത്, ഇക്വിറ്റിയും അതുപോലെ തന്നെ പ്രിഫറൻസ് ഷെയറൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. നാലാമത്തത്, അണ്ടർ റൈറ്റിംഗ് ആക്ടിവിറ്റി ചെയ്തു കൊടുക്കുന്നുണ്ട്. അഞ്ചാമത്തത്, ഗ്യാരണ്ടി റുപ്പി പേയ്മെൻറ്റ് ഓഫ് ദി ഇൻഡസ്ട്രി കൺസൺ ഗ്യാരണ്ടി നിന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആറാമത്തത്, പ്രൊവൈഡിങ് ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻസ് ടു ഇന്ത്യൻ ഇൻഡസ്ട്രീസ്. ഓക്കെ, ഇനി അടുത്തൊരു ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് നോക്കാം. സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, സിഡ്ബി, SIDBI, സ്മാൾ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഓരോന്നിൻ്റെയും ഫുൾ ഫോമൊക്കെ ശരിക്കും പഠിച്ചു വെക്കണം. നമ്മളോട് വൺ വേർഡിലും ചോദിക്കും, അതുപോലെ തന്നെ രണ്ട് മാർക്കും ചോദിക്കും. എക്സ്പാൻഡ് സിഡ്ബി അല്ലെങ്കിൽ എക്സ്പാൻഡ് ICICI എന്നൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ഫുൾ ഫോമുകളൊക്കെ ശരിക്കും തന്നെ പഠിച്ചു വെക്കുക. ഇനി നമ്മൾ നോക്കുന്നത് സിഡ്ബിയെ കുറിച്ചിട്ടാണ്. സിഡ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു IDBI ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സബ്സിഡിയറി ആയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് സ്മാൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇവിടെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇൻഡ് ദി സ്മാൾ ഇൻഡസ്ട്രീസ് ആണെന്ന് മാത്രം. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 1964 ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. അവർ സാധാരണ ലോങ് ടേം ലോൺസൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. എന്നാൽ ഷോർട്ട് ടേം ലോണും മീഡിയം ടേം ലോണും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് IDBIയുടെ, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സബ്സിഡിയറി ആയിട്ട് 1990 ഒരു ആക്ട് പാസ്സാക്കി, അതായത് സിഡ്ബി ആക്ട് പാസ്സാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഏത്? സിഡ്ബി, സ്മാൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എൻ്റെ ആസ്ഥാനം ലക്നൗവിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണ്. ഇറ്റ് ഹാസ് ബീൻ സെറ്റപ്പ് അണ്ടർ സിഡ്ബി ആക്ട്. സിഡ്ബി ആക്ട് പ്രകാരമാണ് സെറ്റപ്പ് ചെയ്തത് സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇറ്റ് ഈസ് എ വോൺലി ഓൺഡ് സബ്സിഡിയറി ഓഫ് IDBI. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഓൺലി ഓൺഡ് സബ്സിഡിയറി ആണ് ഏത്? സിഡ്ബി. എന്താ ഓൺലി ഓൺഡ് സബ്സിഡിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഷെയർ ആര് വാങ്ങിയിട്ടുണ്ട്? IDBI ആണ് സിഡ്ബിയുടെ 100% ഷെയറും വാങ്ങിയിട്ടുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദി മെയിൻ എയിം ഓഫ് സിഡ്ബി ഈസ് ഫിനാൻസ് ടു സ്മാൾ സ്കെയിൽ ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ്. സ്മാൾ സ്കെയിലും അതുപോലെ തന്നെ മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസിനൊക്കെ ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണ് സിഡ്ബി. എന്നാൽ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിന് ലോണ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിരുന്നത്, IDBI ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അവിടെ സ്മോൾ സ്കെയിൽസിനെയും മീഡിയം സ്കെയിൽസിനെയും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത് IDBIയുടെ സബ്സിഡിയറായിട്ട് സിഡ്ബി എന്ന് പറയുന്ന സ്ഥാപനം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, ഗ്രാൻഡി ലോൺസ് ആൻഡ് അഡ്വാൻസസ് ടു സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻസ്. അതായത് ഓരോ സ്റ്റേറ്റിൽ നിന്നുണ്ടാകും ഒരു ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ടാകും. കേരളത്തിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻസ് ഉണ്ട്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യാണ്, ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? സിഡ്ബി ആണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സ്, സ്റ്റേറ്റ് കോപ്പറേറ്റീവ്, എല്ലാ സ്റ്റേറ്റിനും ഒരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടാവും. അപ്പോൾ അത് കേരളത്തിൽ കേരള ബാങ്കാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ? മലപ്പുറം DCB മാത്രം ഒറ്റയ്ക്ക് നിന്ന് കേരള ബാങ്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേരള ബാങ്കിനും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക്, സെക്കൻഡ് ഷെഡ്യൂൾ ഓഫ് RBI ആക്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ബാങ്കിനും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റീപേബിൾ വിത്തിൻ എ പീരീഡ് ഓഫ് 25 ഇയേഴ്സ്. 25 വർഷം വരെ എന്ത് ചെയ്യാം?
അതിൻ്റെ കാലാവധി 25 വർഷമായിട്ട് എന്ത് ചെയ്താൽ മതി, ആ ലോണ് റീപേ ചെയ്താൽ മതി. അപ്പോൾ ആർക്കൊക്കെയാണ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്? സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക്സിനും ആര് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? സിഡ്ബി ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എത്ര വർഷത്തേക്ക് വരെ? 25 വർഷത്തേക്ക് വരെ. മറ്റൊന്നാണ് ഗ്രാൻഡ് ലോൺസ് ആൻഡ് അഡ്വാൻസസ് ടു സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സ്. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റ്സിന് ലോൺസ് ആൻഡ് അഡ്വാൻസസ് ആര് പ്രൊവൈഡ് ചെയ്യും? സിഡ്ബി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് സബ്സ്ക്രൈബിംഗ് ടു ദി ഷെയർസ് ബോൺസ് ആർ ഡിബെഞ്ചേഴ്സ് ഓഫ് എനി സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, സ്മാൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. സ്മാൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഒരുപാടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, ഓരോ സ്റ്റേറ്റിനും എന്തുണ്ട്, പറഞ്ഞ പോലെ തന്നെ ഓരോ ഫിനാൻഷ്യൽ കോർപ്പറേഷൻസ് ഉണ്ട്, അവരൊക്കെ ഇഷ്യൂ ചെയ്യുന്ന ഷെയർ, ബോണ്ട്, ഡിബെഞ്ചർ ഒക്കെ ആര് സബ്സ്ക്രൈബ് ചെയ്യും? സിഡ്ബി സബ്സ്ക്രൈബ് ചെയ്യും. സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻസ്, സ്മാൾ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻസ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന ഷെയർ, ബോണ്ട്, ഡിബെഞ്ചർ ഇവയെല്ലാം ആര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്? സിഡ്ബി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഡിസ്കൗണ്ടിങ് ഓഫ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ബൈ സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ്. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഡ്രോൺ ചെയ്യുന്ന ബില്ലൊക്കെ ആര് ഡിസ്കൗണ്ട് ചെയ്യും? സിഡ്ബി ഡിസ്കൗണ്ട് ചെയ്യും. ബിൽ ഓഫ് എക്സ്ചേഞ്ചും അതിൻ്റെ ഡിസ്കൗണ്ടിങ് ഒക്കെ ഒരുപാട് വലിയ കാര്യങ്ങളാണ്, അതൊരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കിയൊക്കെ, ഡിസ്കൗണ്ടിങ് ഓഫ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ബൈ ഡ്രോൺ ബൈ ദി സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ബിൽ ഓഫ് എക്സ്ചേഞ്ചും അതിൻ്റെ ഡിസ്കൗണ്ടിങ് എന്താണെന്നൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് വൺ, പ്രൊവൈഡിങ് ടെക്നിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ കൺസൾട്ടൻസി സർവീസ് ടു നീഡി യൂണിറ്റ്സ്. ആർക്കൊക്കെയാണോ ഫിനാൻഷ്യൽ ആൻഡ് ടെക്നിക്കൽ കൺസൾട്ടൻസി വേണ്ടത്, അവർക്കൊക്കെ ആ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട് ആര്? സിഡ്ബി. ഇപ്പോൾ പറയുന്നു പ്രൊവൈഡിങ് ടെക്നിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ കൺസൾട്ടൻസി സർവീസസ് ടു നീഡി യൂണിറ്റ്സ്. ആർക്കൊക്കെയാണോ ഫിനാൻഷ്യലിയും അതുപോലെ തന്നെ ടെക്നിക്കൽ കൺസൾട്ടൻസി വേണ്ടത്, അവർക്കൊക്കെ അത് വേണ്ട കാര്യങ്ങളൊക്കെ ആര് പ്രൊവൈഡ് ചെയ്യും? സിഡ്ബി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു 5 ഫങ്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്ടർ ദി ഫങ്ഷൻസ് ഓഫ് സിഡ്ബി ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്തത്, എന്താണ് സിഡ്ബി ചെയ്താൽ, അതിനുശേഷം ദീസ് ആർ ദി ഫങ്ഷൻസ് ഓഫ് സിഡ്ബി ചെയ്തിട്ട് ആദ്യത്തെ പോയിന്റ് ചെയ്തിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, രണ്ടാമത്തെ പോയിന്റ് ചെയ്താൽ ജസ്റ്റ് എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാം, അങ്ങനെ എല്ലാ പോയിന്റും എഴുതി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലേ ഫുൾ മാർക്ക് കിട്ടുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് കിട്ടില്ല. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കി പഠിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഫങ്ഷൻസ് ഒക്കെ പഠിക്കുക എന്നുള്ളത്, പക്ഷേ കുറേ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒരേപോലുള്ള ഫങ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ലിങ്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, താങ്ക് യു.